ഓക്കെ, നമുക്ക് ഈ കാണാൻ സാധിക്കുന്ന ഏറ്റവും പുതിയ മോഡൽ ബ്രീസയുടെ ഹെഡ്ലൈറ്റ് ആണ്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ നമുക്ക് പിന്നെ ഒന്ന് പൊളിച്ചാലോ. ഹായ്, നമസ്കാരം. ഞാൻ രാകേഷ് എം ജി. വർക്കിംഗ് കണ്ടീഷനാണ്, അതായത് നമ്മുടെ ഡേ ലൈറ്റ്, ഇൻഡിക്കേറ്റേഴ്സ്, പല രഹസ്യങ്ങളുടെയും ചുരുളിപ്പഴിയാൻ പോവാണ്. എങ്ങനെയാണ് ഇതിൻ്റെ ഫങ്ഷൻ എന്നുള്ളത് കാണുന്ന യൂണിറ്റാണ് നമ്മുടെ ഒപ്റ്റിക്കൽ ഫൈബർ. ഇതിനകത്ത് ഇലക്ട്രിക്കലായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ട ഈ കാലാണ് അത് യൂസ് ചെയ്യുന്നത്. ഞാനിപ്പോൾ കത്തിച്ചോ. ഈ സംഗതി ഫുള്ള് നമ്മുടെ അതിൻ്റെ